ഹലോ മൈ ചങ്ക്സ് അവിയോൾ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷ് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തിരിക്കുന്ന 2 വീഡിയോയിൽ നിന്ന് ഡിഗ്രി ലെവൽ SIയുടെ മെയിൻ പരീക്ഷ ആയിരുന്നല്ലോ. ആ ദിവസം 2 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ പഠിക്കുന്ന ഒന്നും വെറുതെ അല്ല. ഇന്നലെ നമ്മൾ ചെയ്തതിനകത്തു തന്നെ 2 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ആ ചോദ്യം. അതായത് വാട്ട് ഈസ് ദ സിംഗിൾ വേർഡ് ഫോർ എ മീറ്റിംഗ് അറ്റ് ആൻ അഗ്രീഡ് ടൈം ആൻഡ് പ്ലേസ് എന്നിട്ടാണ് ആണല്ലോ. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ പലതും നമ്മൾ കാണാത്തത് കൊണ്ടാണ്. ഓൾറെഡി പ്രീവിയസ് PSC ചോദിച്ചാണ്. ഇപ്പോൾ ഈ മീറ്റിംഗ് അറ്റ് ആൻ അഗ്രീഡ് ടൈം ആൻഡ് പ്ലേസ്. ഇപ്പോൾ ഇന്നലെ നമ്മൾ ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെൻഡീസിവസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. നോക്കിക്കേ, റെൻഡീസിവസ് എന്ന് പറഞ്ഞിരിക്കുന്നത് മീറ്റിംഗ് പ്ലേസ് എന്നിട്ടാണ്. കണ്ടോ, ഇത് ഓൾറെഡി PYQ ആണ്. അപ്പോൾ അതുപോലെ തന്നെ പെങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന പദം നമ്മൾ ഇന്നലെ മലയാളത്തിനകത്തും ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പെങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ പരീക്ഷയ്ക്കും ഇന്നത്തെ പരീക്ഷയ്ക്കകത്ത് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു ആ ഒരു ടൈം സംഭവം. ഇന്നലെ വീഡിയോ കണ്ടവർക്കും അതുകൊണ്ട് പെങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ ഇന്ന് നമ്മൾക്ക് ഓപ്ഷനും സെയിം ഉണ്ടായിരുന്നു. കണ്ടോ, അപ്പോൾ ഈ 2 ക്വസ്റ്റ്യൻസും ഇന്നലെ ജസ്റ്റ് നമ്മൾ വളരെ കുറച്ച് സമയം എടുത്ത് ചെയ്ത വീഡിയോ ആണ്. അത് രണ്ടിനകത്ത് സോ ഐ എം വെരി ഹാപ്പി. ഇങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ പഠിച്ച് തന്നെ വരണം, നന്നായിട്ട് റിവൈസ് ചെയ്യണം, എന്നാൽ മാത്രമേ ഒക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്കകത്ത് ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതായത് കറക്റ്റ് സ്പെല്ലിങ്ങിനകത്ത് ട്രസ്പാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പഠിക്കേണ്ടതായിരുന്നു, കറക്റ്റ് സ്പെല്ലിംഗ് കൂടെ. ഡെയിലി നിങ്ങൾ കുറച്ച് വൊക്കാബുലറീസ് മലയാളത്തിനും ഇംഗ്ലീഷിനും നന്നായിട്ട് പഠിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. GK മാത്രം നമ്മൾ ആശ്രയിച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നല്ല പണി കിട്ടും. അപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മൾക്ക് ഒരു അത്യാവശ്യം ഒരു 17-18 മാർക്കൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിനകത്ത് സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ഒരു ലീഡിങ് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ലീഡിങ് സ്കോർ നിങ്ങൾക്ക് കിട്ടും. അതാണ് നമ്മൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളുള്ള പ്രത്യേകത. നമ്മൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും GKക്കകത്ത് എന്തെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതൊന്നും അറിയത്തില്ല എങ്കിൽ നമ്മൾ എപ്പോഴും നമ്മുടെ ത്രാസ് എപ്പോഴും താന്നു തന്നെയായിരിക്കും, അല്ല ഉയർന്നു തന്നെയായിരിക്കും നിൽക്കുന്നത്. എന്താണ് നമ്മൾക്ക് അധികം മാർക്ക് കിട്ടത്തില്ല എന്നാണ് അതിൻ്റെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. കറക്റ്റ് സ്പെല്ലിങ്. ട്രസ്പാസ് നിങ്ങൾക്കറിയാം, TRESPAS, ട്രസ്പാസ്. ട്രൂലി ആണെങ്കിൽ TRULY ആണ് ട്രൂലി എന്ന് പറഞ്ഞത്. ട്രൂലി അറിയാമല്ലോ. ചിലപ്പോൾ നമുക്ക് EY, അതായത് TRULEY എന്നും പറഞ്ഞിട്ട് നമ്മൾക്ക് തെറ്റാൻ വരാം, അല്ലെങ്കിൽ TRUELY എന്നിട്ടുള്ള രീതിയിൽ നമുക്ക് തെറ്റാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ശ്രദ്ധിക്കണം, ട്രൂലി എന്ന് പറയുമ്പം TRULY എന്ന് മാത്രമേ ഉള്ളൂ, TRULY എന്ന് മാത്രമേ ഉള്ളൂ. ട്യൂഷൻ്റെ ഇത് കണ്ടോ, ട്യൂഷൻ. അത് ട്യൂഷനൊക്കെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്നതാണ്. TUITION ആണ് ട്യൂഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. TUITION ആണ് ട്യൂഷൻ. ടിറാനി, TYRANNI, ടിറാനി. ഇനി T2 ടോളർ കണ്ടോ, T2 ടോളർ. ടെമ്പറാമെൻറ്റ്, ടെമ്പറാമെൻറ്റ്, TEMPRAMENT, ടെമ്പറാമെൻറ്റ്. തിയറം, THEOREM, തിയറം. തിയറി എന്ന് പറയത്തില്ലേ, തിയറി. തിയറം, വൈക്ക് പകരം എന്ന് THEOREM ആണ് തിയറം. ട്രാൻസ്ഫറൻസിനകത്ത് നമ്മൾ ENC ആണ്, ട്രാൻസ്ഫറൻസ് ആണ്. ട്രാൻസ്ഫർ ENC ആണ്, ട്രാൻസ്ഫറൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള വേർഡ്സുകൾ നമ്മൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് എഴുതി പഠിക്കണം. ദിവസം ഒരു 5 അല്ലെങ്കിൽ 10 വേർഡ്സുകൾ കറക്റ്റായിട്ട് പഠിച്ചു പോയേച്ചാൽ മതി. T2 ടോളർ, ടെമ്പറമെൻറ്റ്, തിയറം, ട്രാൻസ്ഫറൻസ്, ട്രാൻസ്പെറൻസി. അപ്പോൾ അവിടെയെല്ലാം എന്താണ്, ANC അല്ല ENC ആണ്. അപ്പോൾ എഴുതി തന്നെ ഇത് പഠിക്കണം. പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾക്കത് കിട്ടത്തില്ല. ട്രാൻസ്പെറൻസി, ARENZY ആണ് ട്രാൻസ്പെറൻസി വരുന്നത്. ട്രസ്പാസ്, ഡ്രൂലി, ട്യൂഷൻ, തൈറാണി. എന്താ വേർഡ് വായിക്കുന്നത്? ഓക്കെ, അതൊന്ന് പഠിച്ചു വെച്ചേക്കണം. ഇനി നമ്മൾ ജെൻഡേഴ്സ്, സ്ത്രീലിംഗം പുല്ലിംഗം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. സ്റ്റാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈസിലെ മാനാണ് സ്റ്റാഗ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്റ്റാഗ് ഹിന്ദെന്ന് പറയും, ഹിന്ദ. അതിൻ്റെ സ്ത്രീലിംഗം ഹിന്ദ. ടൈഗർ, ടൈഗ്രസ്. വെയ്റ്റർ, വെയ്ഡ്രസ്. വിഡോവർ, വിഡോ. വിസാഡ്, വിച്ച്. സ്റ്റിവാർഡ്, കാര്യസ്ഥൻ എന്നിട്ടാണ്. സ്റ്റിവാർഡസ് എന്നിട്ടാണ്. സ്റ്റിവാർഡസ്, സ്റ്റിവാർഡ്, സ്റ്റിവാർഡസ്.
സ്റ്റാഗ്, ഹിൻഡ്, സ്റ്റിവാർഡ്, സ്റ്റിവാർഡസ്, ടൈഗർ, ടൈഗ്രസ്, വെയിറ്റർ, വെയ്ഡ്രസ്, വിഡോവർ, വിഡോ, വിസാർഡ്, വിച്ച്. സ്റ്റാഗ്, ഹിൻഡ്, സ്റ്റിവാർഡ്, സ്റ്റിവാർഡസ്, ടൈഗർ, ടൈഗ്രസ്, വെയിറ്റർ, വെയ്ഡ്രസ്, വിഡോവർ, വിഡോ, വിസാർഡ്, വിച്ച്. സൗണ്ട് ഓഫ് ആനിമൽസ്. ക്രോ എന്ത് സൗണ്ട് ആണ്? ക്രോസ് എന്നും കോസ് എന്നും പറയുന്നുണ്ട്. CAWS എന്നും ക്രോസ്. കുക്കു ആണെങ്കിൽ കൂസ് എന്നിട്ടാണ്. കുക്കു കൂസ്. ഡിയർ ബെൽസ് ആണ്. ഡിയർ ബെൽസ്. ഡോഗ് ആണെങ്കിലോ ബാർക്സ് ആണ്. അതെല്ലാവർക്കും അറിയാം. ഡോൾഫിൻ ആണെങ്കിൽ ക്ലിക്ക് എന്ന് പറയും. ഡോൾഫിൻ ക്ലിക്സ്. ഡോങ്കി ബ്രേസ്. കുക്കു കൂസ് ക്രോ കൂസ് ക്രോസ് എന്നും പറയും. കുക്കു കൂസ്. ഡിയർ ബെൽസ് ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് അങ്ങ് പഠിച്ചോണം. ഇനി ജെൻഡറിനകത്ത് നമ്മൾക്ക് നെഫ്യൂൻ്റെ ഫെമിനിൻ ജെൻഡർ ആണ് ഏതാ? നീസ് എന്ന് പറഞ്ഞത്. പീകോക്ക് പീഹൻ ആണ്. പോയറ്റ് പോയറ്റസ്. പ്രീസ്റ്റ് പ്രീസ്റ്റസ്. പ്രിൻസ് പ്രിൻസസ്. സർ മാഡ്. നെഫ്യൂ നീസ് പീകോക്ക് പീഹൻ പോയറ്റ് പോയറ്റസ് പ്രീസ്റ്റ് പ്രീസ്റ്റസ് പ്രിൻസ് പ്രിൻസസ് സർ മാഡ്. ഡോവിന്റെ സൗണ്ട് കൂസ് എന്ന് പറയും. ഡോവ് കൂസ്. ഡക്ക് ക്വാക്സ്. ഡക്ക് ക്വാക്സ്. ഇതൊക്കെ റിപ്പീറ്റ് ചോദിക്കുന്നതാണ്. ഈഗിൾ ആണെങ്കിലോ സ്ക്രീംസ് ആണ്. ഈഗിൾ സ്ക്രീംസ് ആണ്. എലിഫന്റ് ആണെങ്കിലോ ട്രംപറ്റ്സ് ആണ്. എലിഫന്റ് ആണെങ്കിൽ ഡ്രംപറ്റ്സ് ആണ്. ഫാൽക്കൺ ആണെങ്കിലോ ചാൻസ്. ഫാൽക്കൺ ചാൻസ്. ഫ്ലൈ ബിസസ്. ഫ്ലൈ ബിസസ്. ഡോവ് കൂസ്. ഡക്ക് ക്വാക്സ്. ഈഗിൾ സ്ക്രീംസ്. എലിഫന്റ് ട്രംപറ്റ്സ്. ഫാൽക്കൺ ചാൻസ്. ഫ്ലൈ ബിസസ്. ഡോവ് കൂസ്. ഡക്ക് ക്വാക്സ്. ഈഗിൾ സ്ക്രീംസ്. എലിഫന്റ് ട്രംപറ്റ്സ്. ഫാൽക്കൺ ചാൻസ്. ഫ്ലൈ ബിസസ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാം. അപ്പം ഡെയിലി നമ്മൾ കുറച്ച് സ്റ്റെപ്പുകൾ പോകണം. അതായത് നമ്മൾ വിചാരിക്കുമോ പരീക്ഷയുടെ തലേന്ന് ഇതെല്ലാം കൂടെ പഠിക്കുക, അപ്പം നമുക്ക് എല്ലാം അവിയലും പരുവത്തിലായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ കറക്റ്റായിട്ട് ഇംഗ്ലീഷും മലയാളം വൊക്കാബുലറി പഠിച്ചു ഒത്തിരി സമയമൊന്നും നമ്മൾ അതിനു വേണ്ടി ചിലവഴിക്കേണ്ട. മാക്സിമം ഒരു 10 മിനിറ്റ് ഇംഗ്ലീഷും 10 മിനിറ്റ് മലയാളത്തിനും വേണ്ടിയിട്ട് വൊക്കാബുലറി പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. എന്നാലേ നിങ്ങളുടെ മാർക്ക് സ്കോർ ഉയരത്തുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന പരീക്ഷയ്ക്കെല്ലാം നമ്മൾക്ക് കിട്ടുന്ന മാർക്ക് കൊണ്ട് അല്ലെങ്കിൽ മൈനസ് മാർക്ക് കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പോൾ അവിടെയൊക്കെ നമ്മളെ സഹായിക്കാൻ വരുന്ന ആൾക്കാർ ഇത് മാത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡെയിലി ഇതൊക്കെ നമ്മൾക്ക് ഇഷ്ടമല്ലായിരിക്കും, പക്ഷേ അത് പഠിച്ചേ പറ്റത്തുള്ളൂ. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനുള്ള കാര്യമാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്. ബൈ. താങ്ക് യു.